നിരവധി ടെക് സയൻസ് വിഷയങ്ങൾ ചർച്ച ചെയ്ത വർഷമാണ് കടന്നുപോയത്. ജെയിംസ് വെബ്, ഡാർട്ട്, വേഡിൽ, ഗൂഗിൾ ഫോണുകൾ, ഐഫോൺ 14 സീരീസ്, മസ്കിന്റെ ട്വിറ്റർ ഏറ്റെടുക്കൽ തുടങ്ങിയ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെട്ടു. ടെക് ലോകത്തെ പ്രമുഖരുടെ തകർച്ചയും പോയ വർഷത്തിൽ കണ്ടു. കഴിഞ്ഞ വർഷം ടെക് ലോകത്ത് വിജയിച്ചതും പരാജയപ്പെട്ടതുമായ ചില വിഷയങ്ങളാണ് ഈ ആഴ്ചയിൽ ടെക് ക്യാപ്സ്യൂൾ. നമ്മുടെ സൗരയൂഥത്തിന് പുറത്തുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് കൂടുതൽ ശക്തി കൈവന്ന വർഷമാണ് 2022. 2021 ക്രിസ്മസ് ദിനത്തിലാണ് ജെയിംസ് വെബ് ടെലസ്കോപ്പ് പ്രവർത്തനം തുടങ്ങിയതെങ്കിലും അതിന്റെ പല മേഖലകളും മികവാർജിച്ചത് 2022. അകലെയുള്ള പ്രപഞ്ചത്തിന്റെ ഇന്നേ വരെ കണ്ടിരിക്കുന്ന ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ പലതും പുറത്തുവിട്ടത് 2022 ജൂലൈ 12. ഭൂമിയെ ലക്ഷ്യമിട്ട് വരുന്ന ചിഹ്നഗ്രഹങ്ങളെ തകർക്കാനുള്ള ഡബിൾ അസ്റ്ററോയിഡ് റീഡയറക്ഷൻ ടെസ്റ്റ് ടെക്നോളജിയാണ് 2022 മറ്റൊരു ഉജ്ജ്വല ശാസ്ത്രീയ വിജയം. കഴിഞ്ഞ വർഷം ആദ്യ പകുതിയിൽ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ വേർഡ് ഗെയിമായ വേഡിലാണ് വിജയിച്ച മറ്റൊരു സംരംഭം. ഒരു ബ്രിട്ടീഷ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ ജോഷ് വാഡിലാണ് ഇത് സൃഷ്ടിച്ചെടുത്തത്. കെട്ടിലും മട്ടിലും പ്രവർത്തനത്തിലും ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ ഫോണാണ് ഗൂഗിൾ Pixel 6a. ഏത് ഫോൺ വാങ്ങണമെന്ന് ചോദിക്കുന്നവരോട് നൽകുന്ന ഏക ഉത്തരം Pixel 6a ആണെന്നാണ് എൻഗാജറ്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഹാൻഡ്ഹെൽഡ് കമ്പ്യൂട്ടറായ വാൽവ് സ്റ്റീം ഡെക്ക് 2022 ശ്രദ്ധ പിടിച്ചുപറ്റിയ മറ്റൊരു ഉപകരണമാണ്. ഇതൊരു പോർട്ടബിൾ ഗെയിമിംഗ് ഉപകരണമാണ്. നൂതന നിർമ്മാണ രീതിയും കരുത്തുറ്റ പ്രവർത്തനശേഷിയും ഉൾക്കൊള്ളിച്ചിറക്കിയ ആപ്പിൾ വാച്ചിനെയും 2022 മികച്ച വിജയങ്ങളിലൊന്നായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. പ്രശ്നങ്ങൾ തുടങ്ങിയതോടെ ട്വിറ്റർ ഉപയോക്താക്കൾ കൂട്ടത്തോടെ ചേക്കേറിയ ആപ്പാണ് മാസ്റ്റഡൺ. നേരത്തെ അവതരിപ്പിച്ചതാണെങ്കിലും ആപ്പിന്റെ രാശി തെളിഞ്ഞത് 2022. ഈ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ടെസ്ല കമ്പനിയുടെ മേധാവി ഇലോൺ മസ്ക് 4,400 കോടി ഡോളർ നൽകി ഏറ്റെടുക്കേണ്ടി വന്ന ട്വിറ്ററാണ്. ഏറ്റെടുത്ത സമയത്ത് മേധാവിയായിരുന്ന പരാഗ് അഗ്രവാളിനെ മസ്ക് പുറത്താക്കിയെങ്കിലും അദ്ദേഹത്തിന് 5.74 കോടി ഡോളർ നൽകേണ്ടി വന്നു. ഇങ്ങനെ മുൻ ട്വിറ്റർ ജോലിക്കാർക്ക് വാരിക്കോരി നഷ്ടപരിഹാരം നൽകി കമ്പനി ഒരു വഴിക്കായി എന്നതുകൂടാതെ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ട്വിറ്റർ കൂടുതൽ വിഷലിപ്തമാവുകയാണോ ചെയ്തത് എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ടംബ്ലറിനെ പോലെ ട്വിറ്ററും പരാജയത്തിന്റെ പാതയിലാണ് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. 2021 അവസാനിക്കുമ്പോൾ സമാന്തര നാണയ വ്യവസ്ഥയായ ക്രിപ്റ്റോ കറൻസിയെ കൂടുതൽ പേർ ആശ്രയിച്ചേക്കുമെന്ന തോന്നലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ 2022 കാര്യങ്ങൾ ക്രിപ്റ്റോ മേഖലയിൽ തലകീഴായി മറിയുകയായിരുന്നു. ഏറ്റവും വലിയ ദുരന്തമായിരുന്നു FTXന്റെ പതനം. അതിമോഹത്തോടെ ടെക്നോളജി ഭീമൻ അവതരിപ്പിച്ച ക്ലൗഡ് ഗെയിമിംഗ് പ്ലാറ്റ്ഫോമായിരുന്നു ഗൂഗിൾ സ്റ്റേഡിയ. ചുരുങ്ങിയ സമയത്തേക്കെങ്കിലും സ്റ്റേഡിയ വിസ്മയിപ്പിച്ചുവെന്നും പറയുന്നു. എന്തായാലും വേണ്ടത്ര വിജയിക്കാനാകാത്തതിനാൽ 2022 പൂട്ടിക്കെട്ടി. ആർത്തവ ട്രാക്കിംഗ് ആപ്പുകൾ നടത്തിയ സ്വകാര്യത ചോർത്തലാണ് 2022 മറ്റൊരു ടെക് ദുരന്തം. കോവിഡിന്റെ മൂർധന്യത്തിൽ വീട്ടിൽ ജിമ്മുകളും മറ്റും സ്ഥാപിക്കാൻ പലരും ഉത്സാഹം കാട്ടി. ആ സമയത്ത് വൻ കുതിപ്പ് നടത്തിയ കമ്പനികളാണ് പെലോട്ടോൺ, ബൗഫ്ലെക്സ് തുടങ്ങിയവ. എന്നാൽ 2022 ആളുകൾ തിരിച്ച് ജിമ്മിലേക്ക് പോയപ്പോൾ പെലോട്ടോണും മറ്റും മൂക്കുകുത്തി. ടൊയോട്ട ഇലക്ട്രിക് വാഹനങ്ങളുടെ മേഖലയിൽ ശോഭിക്കാതെ പോയതാണ് എടുത്തു പറഞ്ഞിരിക്കുന്ന മറ്റൊരു പരാജയം. സിലിക്കൻ വാലിയിലെ കോടീശ്വരന്മാരെ വിറപ്പിച്ചാണ് 2022 കടന്നുപോയത്. 2022 ഇലോൺ മസ്കിന് മാത്രം ആസ്തി ഇടിഞ്ഞിരിക്കുന്നത് 14,000 കോടി ഡോളറാണ്. ടെസ്ല, സ്പേസ് എക്സ് തുടങ്ങിയ കമ്പനികളുടെ വിജയത്തിലൂടെ കുതിച്ചുയർന്ന മസ്കിന്റെ പകുതിയോളം ധനമാണ് 2022 കുത്തിയൊലിച്ചു പോയത്. അടുത്തിടെ വരെ വാൾസ്ട്രീറ്റ് നിക്ഷേപകരുടെ പ്രിയപ്പെട്ട കമ്പനിയായിരുന്ന ടെസ്ല പോലും ട്വിറ്റർ ഏറ്റെടുത്തതോടെ പ്രതിസന്ധിയിലായി. മസ്കിന്റെ ശ്രദ്ധ പതറിപ്പിച്ചിരിക്കുകയാണ് ട്വിറ്റർ. ട്വിറ്റർ വാങ്ങാനായി തന്റെ കൈവശമുള്ള ടെസ്ല ഓഹരി വിറ്റതോടെ ടെസ്ലയുടെ ഓഹരി വിലയും ഇടിഞ്ഞു. മെറ്റാവേഴ്സ് സങ്കല്പത്തിന് പിന്നാലെ തന്റെ പണവും ഊർജവും ചെലവിടാൻ തീരുമാനിച്ച ഫേസ്ബുക്ക് സ്ഥാപകൻ മാർക്ക് സക്കർബർഗിനും 2022 പതനത്തിന്റെ വർഷമായിരുന്നു. മെറ്റാവേഴ്സ് വമ്പൻ മാറ്റം കൊണ്ടുവരുമെന്ന് സക്കർബർഗ് പറയുന്നുണ്ട്. പക്ഷേ അടുത്തെങ്ങും ഈ സങ്കല്പം ലോകം ഗൗരവത്തിലേക്ക് എടുത്തേക്കില്ലെന്ന് കമ്പനിയുടെ നിക്ഷേപകർ കരുതുന്നു. അതോടെ മെറ്റയുടെ ഓഹരിയും ഇടിഞ്ഞു. വാൾസ്ട്രീറ്റിന് സക്കർബർഗിലുള്ള വിശ്വാസവും കൂപ്പുകുത്തി. December 28 കണക്ക് പ്രകാരം അദ്ദേഹത്തിന് ആസ്തി 8,100 കോടിയിൽ നിന്ന് 4,440 കോടി ഡോളറായി ഇടിഞ്ഞു.
ആമസോൺ മേധാവി സ്ഥാനം ജെഫ് ബെസോസ് രാജിവെച്ചത് 2021 ജൂലൈ മാസത്തിലാണ്. തുടർന്ന് ബഹിരാകാശ ദൗത്യങ്ങളിൽ കണ്ണും നട്ട് ബ്ലൂ ഒറിജിനു വേണ്ടിയായിരുന്നു അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പക്ഷേ കാര്യമായ പ്രഭാവമൊന്നും സൃഷ്ടിക്കാൻ ബ്ലൂ ഒറിജിനായില്ല. മറിച്ച് ആമസോൺ തന്നെയാണ് ഇപ്പോഴും ബെസോസിന്റെ ഭാവി നിർണ്ണയിക്കുന്നത്. ആമസോണിന്റെ ഓഹരി വില 49% ഇടിഞ്ഞതോടെ ബെസോസിന്റെ ആസ്തിയും താഴേക്ക് പോയി. ഈ വർഷം മാത്രം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് $8,600 crore. ഇപ്പോൾ ബെസോസിന് ഏകദേശം $10,600 crore ആസ്തിയാണ് ഉള്ളത്. ഗൂഗിളിന്റെ സ്ഥാപകരായ ലാറി പേജും സെർഗായ് ബ്രിന്നും കുറച്ചു കാലമായി മാധ്യമ ശ്രദ്ധയിൽ നിന്ന് അകന്നു നിൽക്കുകയാണ്. എന്നാൽ അതൊന്നും അവരുടെ ആസ്തി ഇടിയുന്നത് തടഞ്ഞില്ല. ഗൂഗിളിന്റെ ഓഹരി വില ഈ വർഷം 31% ഇടിഞ്ഞിരിക്കുന്നത്. പരസ്യ വരുമാനത്തിലുള്ള ഇടിവും ആപ്പിളും ആമസോണും ഗൂഗിളിനെതിരെ കടുത്ത മത്സരം കാഴ്ചവെച്ചതും കമ്പനിക്ക് ക്ഷീണം ചെയ്തു. പേജിന്റെ മൂല്യം $4,610 crore ഇടിഞ്ഞപ്പോൾ ബ്രിന്നിന് ഉള്ളത് $4,480 crore. അമേരിക്കൻ കോടീശ്വരന്മാരുടെ ആസ്തിയിൽ ഇടിവുണ്ടായെങ്കിലും ടിക്ടോക്ക് കമ്പനിയുടെ സ്ഥാപകൻ സാങ് യിമിങ്ങിന് നല്ല കാലമായിരുന്നു 2022. അദ്ദേഹത്തിന്റെ കമ്പനിയായ ബൈറ്റ് ഡാൻസിന്റെ കീഴിലാണ് ടിക്ടോക്ക് പ്രവർത്തിക്കുന്നത്. സാങ്ങിന്റെ ആസ്തി ഈ വർഷം $1,040 crore വർദ്ധിച്ചത്. അദ്ദേഹത്തിന്റെ ആസ്തി $5,500 crore എന്നാണ് പുതിയ റിപ്പോർട്ട് പറയുന്നത്. ചൈനയിലെ രണ്ടാമത്തെ വലിയ ധനികനായും അദ്ദേഹം മാറി.